ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ഹീറോയുടെ എക്സ്പൾസ് ആണ്. ഇതിന് ഒരു സ്ഥിരമായി വരുന്നൊരു കംപ്ലയിൻറ്റ് അതിൻ്റെ സിംഗാം ബുഷ് ഡാമേജ് വരിക എന്നുള്ളത്. നീഡിൽ ബെയറിംഗ് ആണ്, ഇടയ്ക്കിടയ്ക്ക് കംപ്ലയിൻറ്റ് വരും. കസ്റ്റമർ ഇപ്പോൾ ഇത് 3-4 പ്രാവശ്യം മാറ്റിയെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിന് പറ്റിയൊരു നീഡിൽ ബെയറിംഗ് അല്ല, പക്ഷേ ഒരു ബെയറിംഗ് ആണ് കമ്പനി വരുന്നത്. നമ്മളിതിൽ ലൈഫ് ടൈം കൂട്ടാൻ വേണ്ടി ഒരു 2 ബെയറിംഗ് അടിക്കാൻ പോവുകയാണ്. സിംഗാമിൽ ഒരു സൈഡിൽ 2 ബെയറിംഗ് വെച്ച് 4 ബെയറിംഗാണ് ടോട്ടൽ പ്രസ് ചെയ്യുന്നത്. 2 ബെയറിംഗ് പ്രസ് ചെയ്ത് കഴിഞ്ഞു. കറക്റ്റായി നിൽക്കുന്നുണ്ട്. ഡസ്റ്റീലിനുള്ള ക്യാപ്പും ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സ്പേസർ നമ്മുടെ ഹങ്കിൻ്റെ സ്പേസർ തന്നെയാണ്. എക്സ്ട്രീം ഒക്കെ സെയിമാണ്. അതുപോലെ എക്സ്പ്ലസും ഒറ്റ ടൈപ്പ് സാധനമാണ് എല്ലാറ്റിനായിട്ട് വന്നിട്ടുള്ളത്. സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഗ്രീസ് തേച്ച് വേണം ഇത് സെറ്റ് ചെയ്യാൻ. അടുത്തൊരു വീഡിയോയുമായി